എല്ലാവർക്കും നമസ്കാരം. ദിയ പ്രതീക്ഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം എന്താ പറയുക, ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഇന്നലെ ഞാനിപ്പോൾ ഇവിടെ എറണാകുളത്താണ് ഉള്ളത്. കാരണം ഇന്നലെ ഞാൻ കോളേജിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല. ആ വീഡിയോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ പോസ്റ്റ് ചെയ്യാം. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോ വരുമ്പോൾ അത് കാണാൻ മറക്കണ്ട. അപ്പോൾ ഇന്നലെ ഞാൻ കോളേജിൽ വന്നതായിരുന്നു. കോളേജിൽ പോയി ഇന്നിപ്പം ഞാൻ കോളേജിൽ പോകുന്നില്ല, ഞാൻ ആലുവയിലോട്ട് പോവാണ്. കാരണം അവിടെ ഞങ്ങളുടെ, ഞാൻ പ്ലസ് ടു പഠിച്ചത് തുല്യതാ കോഴ്സ് ചെയ്തിട്ടാണ്. 2 വർഷം പ്ലസ് ടു പഠിച്ചു. അപ്പം ഇന്ന് തുല്യതാ കോഴ്സിൻ്റെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് ആലുവയിൽ വെച്ചിട്ട്. എന്താണെന്ന് വെച്ചാൽ, അവർ എല്ലാ പഠിതാക്കളെയും വിളിച്ചിട്ട് പാസ്സൗട്ടായ എല്ലാ പഠിതാക്കൾക്കും സമ്മാനങ്ങൾ കൊടുക്കുകയും നല്ല മാർക്ക് കിട്ടിയ പിള്ളേരെ ആദരിക്കുകയൊക്കെ ചെയ്യുന്നൊരു പ്രോഗ്രാമാണ് ഇന്നവിടെ നടക്കാൻ പോകുന്നത് ആലുവയിൽ. സോ അതിന് എന്നെ ഇൻവൈറ്റ് ചെയ്തു. അതിലെനിക്ക് ആദ്യം ഒത്തിരി സന്തോഷം. അപ്പോൾ ഞാൻ പ്ലസ് ടു എഴുതി പാസ്സായ കാര്യങ്ങളും ബാക്കിയുള്ള വിശേഷങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ വ്ളോഗുകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളെ കണ്ടിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പം ഇന്ന് ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ ഉടനെ തന്നെ കോഴിക്കോടേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. അവിടെ തന്നെ ആലുവയെന്ന് അപ്പം ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചു. ഈ ഒരു ബാഗും പിന്നെ എൻ്റെ ഈ ഒരു ബാഗുമാണ് ഉള്ളത്. ഈ രണ്ട് ബാഗൊക്കെ താങ്ങി പിടിച്ചു പോകണം. അപ്പോൾ തിരിച്ച് പോകണതിന് അതിലേറെ സന്തോഷം കേട്ടോ എനിക്ക്. കോഴിക്കോട് എത്താൻ, നമ്മളെവിടെ പോയാലും അങ്ങനെയാണല്ലോ, നമ്മുടെ വീട് വിട്ടിട്ട് വേറെ പുറത്ത് എവിടെയെങ്കിലും പോയാൽ പെട്ടെന്ന് നമ്മളെ വീട്ടിലെത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസമൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റത്തത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ കുഞ്ഞ് സബിയക്കുട്ടിനെ നമുക്ക് തിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ ഒരു വിഷമമുണ്ട്. അവളെ കാണാതെ 2-ാമത്തെ ദിവസമാണ്. അപ്പോൾ അവളെ കാണുമ്പോൾ അവളുടെ റിയാക്ഷൻ എന്തായിരിക്കും ഒക്കെ കാണാനും ഒക്കെ ഭയങ്കര ഒരു ഇതാണ്. കാരണം ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത്, എറണാകുളത്തേക്ക് വരുന്ന സമയത്ത് ഞാൻ അവിടുന്ന് രാത്രിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് പറയുന്ന സമയം ഏകദേശം ഒരു 11:30 ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. 11:12 ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, അപ്പം അവളെ നല്ല ഉറക്കത്തിലായിരുന്നു പിയമ്മോള്. ഞാൻ വരുന്ന സമയത്ത് അവളെ എണീറ്റു. എണീറ്റിട്ട് ഞാൻ വെളിയിൽ ഇറങ്ങിപ്പോയപ്പം ഇങ്ങനെ, പിന്നെ ഞാൻ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കിയപ്പം അമ്മ അമ്മ എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ അവളിങ്ങനെ ഇങ്ങനെ ഫുള്ള് ചുറ്റിൽ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ വരുന്നൊരു തിരക്കായതുകൊണ്ട്, കാരണം എനിക്കിവിടെ 6 മണിയാകുമ്പോഴത്തേനും ഇവിടെ എറണാകുളത്ത് എത്തേണ്ടതുകൊണ്ട് ഞാൻ അവിടുന്ന് ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് സ്പീഡിൽ ഇറങ്ങിയപ്പം ബിയക്കുട്ടി ഭയങ്കരമായിട്ടൊരു കരച്ചിലൊക്കെ ആയിരുന്നു. ഇങ്ങനെ പോന്നപ്പം യൂബർ വന്നു തോന്നുന്നു. അപ്പം എന്തായാലും ഞാൻ ബാക്കിയുള്ള വിശേഷങ്ങൾ വീഡിയോയിൽ കണ്ടോളൂ. ഓക്കെ, രണ്ട് സൈഡിലും ബാഗെല്ലാം തൂക്കിയിട്ട് ഇറങ്ങുകയാണ് കിട്ടുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ വഴിയെ കാണാം. ചെരിപ്പിട്ടു ഞാൻ ഇവിടെ തോമസില്ല കേട്ടോ, അവരൊക്കെ ജോലിക്ക് പോയി. ഇനിയിപ്പോൾ ഞാൻ വീടൊക്കെ താക്കോൽ ഇവിടെ വെച്ചിട്ട് വേണം പോകാനുണ്ട്. സോ thank you.
ഇവിടെ കോളേജിൽ വന്നു എന്താ കാര്യപരിപാടി ഉടൻ ആരംഭിക്കുന്നതാണ്. മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ മനോജ് മുത്തേടൻ, ആലുവ നഗരസഭയുടെ ബഹുമാന്യനായ ചെയർമാൻ ശ്രീ എൽമോ ജോൺ, വൈസ് ചെയർപേഴ്സൺ ശ്രീമതി സൈജി ജോളി, എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ സെക്രട്ടറി ശ്രീ ഷീനോ പി എസ്, ജില്ലാ സാമൂഹിക നീതി വകുപ്പ്, നമ്മുടെ സമൂഹത്തിൽ എല്ലാ ആദരവും നൽകേണ്ട ഫ്രാൻസിന്റെ നിരവധിയായിട്ടുള്ള അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. ഭീമോളുടെ റിയാക്ഷൻ ഞാൻ നോക്കട്ടെ, അവൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചുതരാം. അവിടെ നോക്കട്ടെ, അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചുതരാം കേട്ടോ. ഇപ്പം സമയം 10:00 ആവാറായിട്ടോ. ഞാൻ കാണിച്ചുതരാം ഭീമോളിനെ. ബിയപ്പൊന്നെ, ബിയക്കുട്ടിയോ, ബിയപ്പൊന്നെ, ബിയക്കുട്ടിയോ, എന്താ ഇവിടെ പരിപാടി? ബാബാ ബാബാ ബാബാ, ഓടിയോ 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 ഓടിയോ, അശോണി അശോണി, ഇവിടെ ടി വി ആണായിരുന്നു. അരുമ്മന്താ അരുമ്മന്താ അരുമ്മന്താ, എന്തമ്മ ഒരുമ്മത്ത് ഒരുമ്മത്താ.
കടിച്ചു കടിച്ചു തിന്നിട്ട് ഈ കുട്ടി നീ കടിച്ചു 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 തിന്നിട്ട് അപ്പൊ ഓക്കെ ടേറ്റ ബൈ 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 പറ. അപ്പോ നമ്മള് വീട്ടിലെത്തി വീട്ടിലെത്തി ബി കുട്ടിനെ കണ്ടു. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ അതുവരേക്ക് എല്ലാവരും ടേറ്റ ബൈ ബൈ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റോ അതൊന്നും പിടിക്കല്ലേ ചേച്ചി. അപ്പൊ ശരി ബൈ ബൈ പറ പോനെ. ബൈ ടാറ്റ പറ ടാറ്റ പറ ടാറ്റ പറ. ഫോൺ പിടിച്ച എന്തിനാ? ഫോൺ പിടിച്ച വെച്ച എന്ത്? ഒരുമങ്ങോട്ട് ഒരുമങ്ങോട് ഉമ്മങ്ങോട് ഉമ്മങ്ങോട് ഒരുമ്പന്താ ഒരുമ്പന്താ പൊന്നാച്ചി. അപ്പം ഓക്കെ ബൈ.